എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് ഒരു കിഡിലനായിട്ടുള്ള ഒരു ഫേഷ്യൽ ഓയിലിനെ പറ്റിയിട്ടാണ് കേട്ടോ. സോ ഞാൻ പ്രൊഡക്റ്റ് ഞാൻ ഏതായാലും ഫസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഓയിൽ ഇതാണ് കേട്ടോ. നാച്ചുറൽ ഷുവർ പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ആണ്. പോർസ് മാർക്സ് പറഞ്ഞിട്ടുള്ള ഒരു കിഡിലനായിട്ടുള്ള ഒരു ഫേഷ്യൽ ഓയിലാണ് കേട്ടോ. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മണി വേസ്റ്റ് ആകൂല. അത്രയ്ക്ക് കിടിലനാണ്. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ വെറുതെ ഒരു സാധനം കയ്യിലെടുത്താണ്ട് കിടിലെന്ന് പറയല്ല കേട്ടോ. ഇത് ഞാൻ ഇതിന്റെ പകുതി മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തതിന്റെ ശേഷം മാത്രമാണ് ഞാൻ ഇത് റിവ്യൂ ചെയ്തത്. കാരണം എന്നെ പോലുള്ള ആൾക്കാർ തന്നെയാണ് എൻ്റെ വീഡിയോസ് ഇത്തിരി ആളെ കാണുന്നുണ്ടെങ്കിൽ ആ ഇത്തിരി ആളും എന്നെ പോലുള്ള ആൾക്കാരാണ്. അതായത് അധികം ഒന്നും എഫോർഡ് ചെയ്യാൻ പറ്റാതെ എന്നാൽ നല്ല പ്രൊഡക്റ്റുകൾ ഏതാന്നൊക്കെ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണേലും ഇത് ഉപകാരപ്പെടുട്ടോ. ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത് ഇത് പറഞ്ഞാൽ ഫുൾ നാച്ചുറൽ പ്രൊഡക്റ്റ് വെച്ചിട്ട് നല്ല ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ ISO സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല കിട്ടിലും പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇവരുടെ തന്നെ ഞാൻ വേറെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എന്നെ ഭയങ്കരമായിട്ട് ഇംപ്രസ് ചെയ്തിട്ടോ. നിങ്ങൾക്കിപ്പോ കാണാൻ പറ്റുമോന്ന് അറിയില്ല, എൻ്റെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് വന്നിട്ടുള്ള കലകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് മെയിനായിട്ട് ഞാൻ പറയട്ടെ, ഇത് മെയിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഓപ്പൺ പോൾസ് ഉള്ള ആൾക്കാരില്ലേ, അവർക്ക് ഇത് എന്താണെങ്കിലും ഉപകാരപ്പെടും കേട്ടോ. ഇത് ഓപ്പൺ പോൾസ് നന്നായിട്ട് ക്ലോഗ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ഓപ്പൺ പോൾസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുരു ഞാൻ പൊട്ടിച്ചതേനി പണ്ടെങ്ങാണ്ടോ, അതെന്തെന്ന് പറ്റുമെന്ന് അറിയാത്ത സമയത്ത് പൊട്ടിച്ചേന് കേട്ടോ. അത് ഒന്നായിട്ട് പോയി എന്നല്ല, പക്ഷെ അത് ശൃംഗായി വരുന്ന എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ പോൾസിനാണ് ഇത് മെയിൻ ആയിട്ട് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ പിഗ്മെന്റേഷൻ ആണെങ്കിലും മുഖത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ് വന്നിട്ടുള്ള പാടുകൾ, ഈവൻ സ്കിൻ ടോണിന് അവിടെ ഇവിടെയൊക്കെ പല പല സ്കിൻ ടോണുകൾ, അതൊക്കെ മാറ്റും. നല്ല ഒരു ഫേഷ്യൽ ഓയിലാണ് കേട്ടോ. ട്രസ്റ്റ് മീ, ഇത് അടിപൊളിയാണ്. ഇപ്പൊ എന്റെ കയ്യിലുള്ളത് 30 ml ഒരു ബോട്ടിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ ലിങ്കും അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് കേട്ടോ നമുക്ക് കിട്ടുക. പ്രൈസ് എനിക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മല്ല, അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ താഴത്ത് സ്ക്രീനിൽ അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ പറയാനുള്ള കാര്യം, ഇത് ഒരു ഫേഷ്യൽ ഓയിലാണ്. ഇതിന് വരുന്നത് ഒരു ഓയിലായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ നമ്മുടെ മുഖം ഒരിക്കലും ഇത് ഗ്രീസി ആക്കൂല. ഇത് മുഖത്തിട്ടതിന് ശേഷം മേക്കപ്പ് വരെ ഇടാറുണ്ട് കേട്ടോ. ഓയിലി ആക്കുന്നില്ല ഫേസ്. ഇതൊരു കൈൻഡ് ഓഫ് ഓയിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ മുഖം നന്നായിട്ട് ഓയിലി ആക്കൂല. പിന്നെ നമുക്ക് ആകെ 2 ഡ്രോപ്സിന്റെ ആവശ്യം ഇത് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ എത്ര വലിയ സ്കിന്നാണെന്നുണ്ടെങ്കിലും 2 or 3 അതിൽ കൂടുതൽ ഇതിന് ആവശ്യമില്ല. ഇത് നോക്ക്, ഇത് ഇങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇങ്ങനെ നമുക്ക് സർക്കുലർ മോഷനിൽ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇതുപോലെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അത് സ്കിന്നിലോട്ട് നന്നായിട്ട് വലിഞ്ഞതിന് ശേഷം നമ്മുടെ സ്കിന്ന് ഓയിലി ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ്. ഒരു എന്താ പറയുക, ഒരു ഔഷധത്തിന്റെ ഒക്കെ ഒരു സ്മെല്ല്, നമുക്ക് എന്താ പറയാ ആയുർവേദിക്കിന്റെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ലതാണ് കേട്ടോ. നല്ലതാണ് പറഞ്ഞാൽ നല്ലതാണ്. ഞാനൊരു ഓയിലി സ്കിന്നാണ് എൻ്റെ, എന്നിട്ട് പോലും ഇതൊരു ഓയിലി ആയിട്ട് പോലും എനിക്ക് പിമ്പിൾസ് വരി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സൂപ്പർ എഫക്റ്റീവ് ആണ് കേട്ടോ. ഞാൻ അങ്ങനെ ഫേഷ്യൽ ഓയിലൊന്നും ഇതുവരെ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാൻ കാരണം ഇപ്പം നമ്മുടെ ചുറ്റും നല്ല ചൂടായിരുന്നു. ഞാൻ നാട്ടിലുള്ള സമയത്താണ് കേട്ടോ അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനിവിടെ സൗദിയിലാണ്. കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ ലഗേജിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിനുള്ള ഒരു പ്രാധാന്യം. അപ്പോൾ നമ്മൾ നല്ല പൊല്യൂഷനാണ്, ചുറ്റും നല്ല പൊല്യൂഷനെ കടിച്ച് മുഖമൊക്കെ ആകെ ഒരു കോലായിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയാൽ പിന്നെ മുഖമൊക്കെ ഒരു മാതിരിയാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല പൊല്യൂഷനിൽ പോകുമ്പോഴാണ് നമ്മുടെ ഓപ്പൺ പോൾസ് ഒക്കെ ഒന്നും കൂടെ വലുതാവുക കേട്ടോ. കാരണം ചളിയൊക്കെ അതിലുള്ളിൽ അടിഞ്ഞു കൂടി അങ്ങനത്തെ പ്രശ്നങ്ങളും. അതുപോലെ തന്നെ നമുക്കിത് ഒരു പുറത്ത് വരെ ഇട്ടോണ്ട് പോകാൻ പറ്റും കേട്ടോ. നമുക്ക് വീട്ടിലിട്ട് കുത്തിർക്കൊന്നും വേണ്ട. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പുറത്തും ഇറങ്ങാം. അതിന് മുകളിൽ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പുറത്തും ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പൊല്യൂഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇത് വാങ്ങി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫുൾ ഹെർബൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ ചിലപ്പോൾ ഇതിനെ പറ്റി ഈ ഒരു ബ്രാൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് അത്ര പുതിയൊരു ബ്രാൻഡൊന്നും ആവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതിൻ്റെ തന്നെ സാനിറ്ററി പാഡ് അതുപോലെ തന്നെ ഹെയർ റിമൂവൽ പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് നിങ്ങളോട് പറയാൻ. നിങ്ങൾക്ക് ഏതൊരു ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ പോരുന്നതിന് മുമ്പ് ബ്രദറിനൊക്കെ യൂസ് ചെയ്ത് കൊടുക്കലുണ്ടേന്. പക്ഷെ പോയപ്പോൾ അവന് കൊടുത്ത് ഞാൻ പോകുന്നില്ല കേട്ടോ. ഞാൻ ഓനോട് എനിക്ക് വേണമെങ്കിൽ വാങ്ങിക്കോ, ഞാനിത് കൊണ്ടുപോകുകയാണെന്ന് പറഞ്ഞ് എടുത്തു പോകുന്നു കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്, നിങ്ങൾക്ക് എന്താണെങ്കിലും വർത്താവും കേട്ടോ. അപ്പം ഞാനൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് എനിക്ക് അത്യാവശ്യം നല്ലതാണ് തോന്നിയപ്പോൾ എനിക്ക് ഓടി വന്ന് നിങ്ങളോട് പറയാൻ തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു തന്നേ ഉള്ളൂ. എനിവേ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ മറക്കണ്ട, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒട്ടും അടിക്കണ്ട. വേറൊരു വീഡിയോയിൽ കാണാം.